ഇനി പറയാനുള്ളത് ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. കോഴിക്കോടും പരിസരങ്ങളിലും സ്ഥിരമായി കാണാറുള്ള നദീർ എന്ന ചെറുപ്പക്കാരൻ്റെ കഥ. ഞാനെന്തു പറയുന്നത്, ഞാനൊരു ഫ്രീലാൻസ് ജേർണലിസ്റ്റാണ്. ബേസിക്കലി ജേർണലിസം പഠിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് കാലം അധ്യാപകനായിട്ട് ജോലി ചെയ്തു. അതിനുശേഷം ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യാറുണ്ട്. കൂടാതെ കോഴിക്കോടുള്ള നാടകം, സാംസ്കാരിക പ്രവർത്തനങ്ങളിലെല്ലാം ചെയ്യാറുണ്ട്. ഇതെല്ലാമാണ് നദീർ. ചുംബന സമരത്തിൽ, നിൽപ്പ് സമരത്തിൽ, ക്യൂപ്രൈഡ് മാർച്ചിൽ, അങ്ങനെ പുതുതലമുറ ഏറ്റെടുത്ത രാഷ്ട്രീയ മുഖമില്ലാത്ത സമരമുഖങ്ങളിലും ഫിലിം ഫെസ്റ്റിവൽ വേദികളിലുമെല്ലാം സ്ഥിര സാന്നിധ്യം. ഇങ്ങനെയെല്ലാമുള്ള നദീറിനെ 2016 ഡിസംബർ 16 പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുമ്പ് പറഞ്ഞ കഥയിൽ രജനിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറിയ 6-അംഗ മാവോയിസ്റ്റ് സംഘത്തിൽ ഒരാളാണ് നദീർ എന്നായിരുന്നു ആരോപണം. ആ കേസിലാണ് കണ്ടാലറിയാവുന്ന 3 പേരെന്ന ഒന്നിൽ എന്നെ ഉൾപ്പെടുത്തിയിട്ട് 2016 ഡിസംബർ 19 എന്നെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ കേസിൽ പറയുന്ന സമയത്തൊക്കെ ഞാൻ ഈ പറയുന്ന, നിങ്ങളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്തുണ്ട്, അല്ലെങ്കിൽ എല്ലാ മിക്ക ദിവസങ്ങളിലും ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഇന്നേ വരെ ആറളം എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് പോലും. അപ്പോൾ അന്നാണ് ഇത് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് കസ്റ്റഡിയിലെടുക്കുന്നു, ചോദ്യം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നു, മാറി മാറി ചോദ്യം ചെയ്യുന്നു. പിറ്റേ ദിവസം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചെറിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളും ആളുകളുടെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുള്ള ഒരു മാധ്യമങ്ങളുടെ ചർച്ചയും കാര്യങ്ങളും എല്ലാം കൊണ്ട് ആയിരിക്കാം ഒരു പക്ഷേ പിറ്റേന്ന് ഇദ്ദേഹത്തിൻ്റെ പേരിൽ കേസില്ല എന്ന് പറഞ്ഞ് വിടുന്നു. പോലീസ് കാണിച്ച ഫോട്ടോകളിൽ നിന്ന് രജനിയും മറ്റും നദീറിനെ തിരിച്ചറിഞ്ഞു എന്നാരോപിച്ചായിരുന്നു കസ്റ്റഡിയിലെടുപ്പ്. തൊട്ടടുത്ത ദിവസം DGP പറയാനുണ്ടായിരുന്നത് ഇങ്ങനെ: നദീറിന്റെ ഒരു പ്രശ്നം ഇതോട്ട്, ഞങ്ങൾ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹം ഒരു ഒരു സംശയത്തിന് ഒരു സസ്പീഷ്യനിലെ, ആ സസ്പീഷ്യൻ അടിസ്ഥാനത്തിൽ വിളിച്ചു. വിളിച്ചിട്ട് പിന്നെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു, കുറച്ച് കാര്യങ്ങളെ ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ചെക്കപ്പ് ചെയ്തു. ഇപ്പോൾ അദ്ദേഹം വിട്ടുല്ലോ. എന്നാൽ 2016 മെയ് 21 ഇരിട്ടി ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് കെ സുദർശൻ തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ നദീർ 3-ാം പ്രതിയായി. ചുമത്തപ്പെട്ട കുറ്റം UAPA ആംസ് ആക്ടും ഉൾപ്പെടെയുള്ള വകുപ്പുകളിൽ പെടുന്ന ദേശദ്രോഹ പ്രവർത്തനം. അന്നുമുതൽ കോടതി കയറിയിറങ്ങുകയാണ് ഈ ചെറുപ്പക്കാരൻ. സ്വാഭാവികമായിട്ടും എന്നെ പോലെ ഒരാൾ ഇത്തരത്തിൽ ഒരു ഇത്രയും വയസ്സിനിടയിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്ടിവിസം എന്ന് പറയപ്പെടുന്ന മേഖലയിലേക്ക് വന്നതിൽ പിന്നെ ഇത്തരത്തിലുള്ള ഒരു മൂവ്മെൻറ്റുമായിട്ടും ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളത് അവർക്ക് വ്യക്തമാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് ഒരുപാട് അന്വേഷണ ഏജൻസികളുണ്ട്. സ്വാഭാവികമായിട്ടും അവർ എന്നെ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ആർട്ടിക്കിൾ എഴുതിയതിന് ശേഷം എൻ്റെ പിന്നാലെ അവർ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും അത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാകും. പക്ഷേ എന്തോ ആ ഉദ്യോഗസ്ഥരിൽ ഏതോ ഒരാൾക്ക്, അല്ലെങ്കിൽ ഏതോ ഒരു സിസ്റ്റത്തിന് ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. കുറ്റാരോപിതനായ ശേഷവും സാംസ്കാരിക വേദികളിലും സമരപ്പന്തലുകളിലും നദീർ സജീവമായുണ്ട്. പക്ഷേ മീഡിയയിലും ഒരു ഫോൺ കോൾ അകലത്തിലുമുള്ള നദീറിനെ നമ്മുടെ പോലീസിന് മാത്രം കാണാൻ കഴിയില്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കീഴ്പ്പള്ളി 6-ാം ഭാഗത്ത് പതിഞ്ഞ ഈ ലുക്കൌട്ട് നോട്ടീസിൽ നദീറിൻ്റെ മുഖം കയറിപ്പറ്റിയത്? ലുക്കൌട്ട് നോട്ടീസിൽ മുഖം വരുന്നത് ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം എങ്ങനെയൊക്കെ മാറ്റിമറിക്കും? ഈ ചിന്തയാണ് ഞങ്ങളെ 6-ാം ഭാഗത്ത് എത്തിച്ചത്. 3 മാസത്തോളം ഭിത്തിയെ അലങ്കരിച്ചിരുന്ന ലുക്കൌട്ട് നോട്ടീസ് പക്ഷേ പോലീസ് അപ്പോഴേക്കും വെള്ളക്കടലാസ് ഒട്ടിച്ച് മറച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് രജനി എന്ന പരാതിക്കാരിയെ അന്വേഷിച്ചാണ്. ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിച്ചില്ലെങ്കിലും രജനി ഫോണിൽ ഞങ്ങളോട് സംസാരിച്ചു. 6-ാം തിരിച്ചറിയൽ പരേഡ് നടത്തിയിരുന്നു അവര്? ആണോ? എത്ര പേരായിരുന്നു കൊണ്ടുവന്നേ? ഒരു ലേഡി, ഒരു കൊച്ചു. ഇവര് വീട്ടിൽ വന്നിട്ട് ഈ ആയുധം ചൂണ്ടോ അല്ല പേപ്പർ കാണിക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ? പേപ്പർ കാണിച്ചില്ലായിരുന്നു, അവര് ആയുധമാണ്. ഫോട്ടോയിൽ ഒരു നദീർ എന്ന് പറഞ്ഞ ഒരു പയ്യന്റെ പടം ഉണ്ടല്ലോ, ഒരു ചെറിയ പയ്യൻ. നദീർ നമ്മൾ കോഴിക്കോടുന്ന് കണ്ട് പിടിച്ചു പറഞ്ഞല്ലേ? അതെ അതെ. ആ പുള്ളി ഇല്ലാന്ന് തോന്നിട്ടോ, ഒരു പറഞ്ഞു പുള്ളി ആ കൂടെ ഇല്ലായിരുന്നു. ഇല്ലായിരുന്നു അല്ലേ? ഞങ്ങൾക്കൊരു സംശയമായിരുന്നു, അതുപോലത്തെ ഒരു വീട്ടിലൊരു പുള്ളിക്കാരനായിരുന്നു വന്നേക്കുന്നത്. പക്ഷെ അന്ന് ആ പുള്ളി ഇല്ലായിരുന്നില്ലെന്ന് തോന്നുന്നു. അയാളെ തിരിച്ചറിയൽ പരേഡിന് കൊണ്ടുവന്നിട്ടില്ല അല്ലേ? ഇല്ലില്ല. ഇതിൽ കൂടുതൽ വ്യക്തത ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നദീറിനെ തിരിച്ചറിഞ്ഞു എന്ന് പോലീസ് പറയുന്ന രജനിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. പിന്നെ ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ഈ ചെറുപ്പക്കാരൻ്റെ മേൽ ഇപ്പോഴും രാജ്യദ്രോഹ കുറ്റം ആരോപിക്കുന്നത്? ഉത്തരം പറയേണ്ടത് നമ്മുടെ പോലീസ് അധികാരികളാണ്. മാവോയിസ്റ്റ് എന്ന് തെളിഞ്ഞാൽ നദീറിനെതിരെ നടപടിയെടുക്കുക തന്നെ വേണം. പക്ഷേ ഒരു കാലത്ത് മാവോയിസ്റ്റുകൾക്കെതിരെ ലേഖനങ്ങൾ എഴുതിയ ഒരു ചെറുപ്പക്കാരനെയാണ് തെളിവുകളില്ലാതെയും മാവോയിസ്റ്റ് എന്ന് മുദ്രകുത്തുന്നത് എന്നോർക്കണം. അയൽ സംസ്ഥാനങ്ങൾ പോലും പ്രഖ്യാപിത മാവോയിസ്റ്റുകളെ സാധാരണ ജീവിതത്തിലേക്ക് പുനരധിവസിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണിത്. സോഷ്യൽ മീഡിയ സമരങ്ങളുടെ മുനയൊടിക്കാനുള്ള പുകമറയായി മാവോയിസം പോലുള്ള ലേബലുകൾ മാറരുത്.
കാരണം പ്രതീക്ഷയുടെ നദികൾ നാടിന് ആവശ്യമാണ്. മലബാർ മാനുവലിൻ്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. വിമർശനങ്ങളും പ്രതികരണങ്ങളും തുടരട്ടെ. നന്ദി, നമസ്കാരം.